फ्रेंड्स एल्लावर्क्कुम आर्ट आर्ट एन्न यूट्यूब चानलिलेक्क स्वागतम इन्न नम्मल इविडे चेय्यान पोरुन्नत वळरे यूस्फुल आयिट्टुळ्ळ ओरु क्राफ्ट आण नमुक्किद नम्मुडे गार्डनिलेक्क ओरुक्कान निक्कुन्न ओरु पॉट पेंटिंग आण नम्मल इविडे चेय्यान नमुक्कल्लाते होम डेकोर आयिट्ट अल्लेंकिल नम्मुडे गार्डनिलेक्क नमुक्क चेडिकळक्के वेच्च नमुक्क नल्ल भंगियायिट्टुळ्ळ ओरु डेकोर आण नम्मल इन्न इविडे चेय्यान पोरुन्नत अब इन नाम क्राफ्ट म्यूरल वर्क नाम को इंटे एला स्टेप यानी वीडियो का सीमप्लो ना भंगियर क्राफ्ट पेटेड़ो अब नमक नोक अब नमुक स्टार्ट अट्ठे नाम कलम ऐसी मणकलम या येलो कलर अक्रिलिक पेंट स्पॉन्ज अप्लो अब कंप्लीटली ड्राई आने शेष और ओरेंज कलर या यूस नमुक येलो रेड कूड़ी मिक्स और ओरेंज कलर कम नमुक अक्रिलिक ओरेंज कलर्स अवेलेबल अब यूस नामिंग कंप्लीटली ब्लेंड आज मैं ना ताट लाइट वरुटो अब अवेट नाम येलो कलर आज कूटिकोड़ता मूँ अब नमुक लाइट कमें नमें ब्लेंड मैं इटक यानि जस्ट फ्लैट सर्फेस आगे वेट या जस्ट ना ब्रश्न अब नाम कंप्लीटली इन षेड ना रीती ड्राई वेटो अब यानि यूस ईर पिकचर ईर पिकचर या वरक करक्ट रीतील या वरक याल या वरको नमुक आरक्ट रीती पीकोकने अत्र भंगी या वरच प्राक्टीस आीतीटो अब नाम ई वीडियो का रीति वरकूँ नमुक ना रीती कम नमुक पिकचर नोकी वर अनेटो इत या गूगि पिकचर या वरचे अब यानिवे और पेर्मन मार्कर यूस फस्टिंग वरचानो नमुक पेंसिल आयुम इंप नमक ग्रिप कीटा या जस्टिंग अलग नमुक आउटलाइन यूस अब नामिंग फेदर्सिंग कंप्लीटली ब्रॉडाइट वरचो अब नाम पीकॉक डिजाइन ई पॉटि ना भागत कंप्लीटली वरचे अब या कुछ ओरेंजी तोहू कहते कुछ येलो कूड़ल तोनी अब या कुछ कूड़ी ओर पे अप्लो अब निने नर पीकॉक ब्लू कलर इतर ब्लू कलर आटो ना अक्रिलिक पेंट साधारण ब्लू कलर पर वायलट कलर अदर अक्रिलिक पेंट वायलट अक्रिलिक कलर आमुक वायलट उटो अब या ताइंग षेड ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി അല്ലെങ്കിൽ നമുക്ക് പ്ലെയിൻ ആയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് പക്ഷെ കുറച്ചും കൂടി ഭംഗി ഇതാണ് ഇനി നമ്മൾ അതിന്റെ മേലെ ജസ്റ്റ് വൈറ്റ് കളർ പെയിന്റ് ഇങ്ങനെ ഡോട്ട് ചെയ്ത് കൊടുക്കണം ആ നെക്കിലോട്ട് നമ്മൾ കുറച്ചതായിട്ട് കുത്തു കുത്തു കൊടുത്താൽ മതിയാം ഇനി ഫെദേഴ്സിൽ നമ്മൾ സാബ് ഗ്രീൻ കളർ അല്ലെങ്കിൽ നമ്മുടെ ഡാർക്ക് ഗ്രീൻ കളർ അപ്ലൈ ചെയ്ത് കൊടുക്കുക ട്ടോ നമുക്ക് ഇഷ്ടമുള്ള കളർ യൂസ് ചെയ്യാം ഞാൻ ഇത്തിരി ബ്ലൂവും കൂടി അത് ആഡ് ചെയ്യുന്നുണ്ട് കുറച്ചുകൂടി ഡാർക്ക് ആവാം പക്ഷെ സാബ് ഗ്രീൻ ആയാലും മതിയാവും ട്ടോ इन नाम सैडिल येलो कलर पे चुम्मा इंने वरचानो सोक अब नमुक कुछ ना षेड लुक कल भंगियां अगर ना चुम्मा और सोक इले का अब नामिंग कंप्लीटक अब इन नाम लीव्स जस्ट ब्लेंड येलो ईर ग्रीन कलर कूड़ी जस्ट ना ब्लेंड जस्ट ब्रश वूँ लेपो अब इन नमुक कुछ भंगी कटा वेट नाम वाइट कलर अब नामेपोल ना फेदर्स जस्टो अब या रीति कलर या गूगि नोक स्कचे किटू अब या रीतील कलर अब नाम सैडिल ई लीवसल कंप्लिटी ना करक्ट डोटिट ना वाली डोट्स आवल क्या चुदाटे और अभंगी तौदी अब ना कुं डोट्स ब्रशि बैक वो यूस ऐटो ना अगर नाम कंप्लिटी लीवसी सैडल डोट अब इन नाम ब्लैक कलर अक्रिलिक पेंट ना वरच पेर्मनेंट मार्कअप मेलकूड बोल्ड नमुकूरी बोल्डा वी पेर्मनेंट मार्कर पेन यूस या पशे इवे कुछ ना नमुकूं अक्रिलिक ईर पे ना अब नमुक ग्रिपी नमुको मिस्मैच अवे तोहू या कुछ कूड़ी लाइन वरच ब्रॉड तोहू इन नाम कण जस्टर कुति
അപ്പം പിന്നെ നമ്മൾ അതിൻ്റെ മേലിലുണ്ടല്ലോ റെഡ് കളർ അക്രിലിക് പെയിൻറ് വെച്ചിട്ട് ജസ്റ്റ് ഡോട്ട് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഈ പോട്ടിൻ്റെ പലയിടത്തായിട്ട് ഇങ്ങനെ റെഡ് കളർ അക്രിലിക് പെയിൻറ് വെച്ചിട്ട് ചുമ്മാ ഡോട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ, ഒരു രസത്തിന് വേണ്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. കണ്ടോ എന്ത് ഭംഗിയായിട്ടുണ്ട്. കുറച്ച് സമയം മതി ഇത് ഈ ഒരു നല്ലൊരു പോട്ട് പെയിൻറ്റിങ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ചെടിയൊക്കെ ഇട്ട് വെക്കാൻ നല്ല ഭംഗിയാണ്. പക്ഷേ വാർണിഷ് ചെയ്യണം, മസ്റ്റ് ആയിട്ടും വാർണിഷ് ചെയ്യണം. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ആ ഒരു ഗ്ലേസിങ് കാരണം നമുക്ക് ചെറുതായിട്ട് കാണാനൊക്കാതെ വരുന്നുണ്ട്. അപ്പം മസ്റ്റായിട്ട് വാർണിഷ് ചെയ്യണം. ഞാനിവിടെ വുഡ് വാർണിഷ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് നമുക്കൊരു യെല്ലോ ടിൻ്റ് തരും, നല്ലൊരു ഷൈനിങ്ങും ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ട്രൈ ചെയ്യാൻ ഒക്കുന്ന ഒരു ക്രാഫ്റ്റ് വർക്കാണ് കേട്ടോ. മ്യൂറൽ പെയിൻറ്റിങ് നമുക്ക് വരയ്ക്കാൻ ഇത്തിരി പാടാണെന്ന് പലരും വിചാരിക്കും. പക്ഷേ മ്യൂറൽ പെയിൻറ്റിങ് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാനൊക്കെ, നമുക്കിത് ബോട്ടിൽ ആർട്ടിനും പോട്ടിലൊക്കെ ചെയ്യാനൊക്കുന്ന ഒരു ക്രാഫ്റ്റാണ്. ഇത് നമുക്ക് നല്ലൊരു ഡെക്കോ പീസായിട്ടും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗാർഡനിലൊക്കെ വെച്ച് നല്ല ഭംഗിക്ക് സെറ്റ് ചെയ്ത അടിപൊളിയൊരു വർക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെൽ ബട്ടണിൻ്റെ ഓൺ ആൻഡ് ഓപ്ഷൻ സെലക്ട് ചെയ്യുക കേട്ടോ. എന്നാലേ ഞാൻ എഴുതുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുള്ളൂ. മറക്കാതെ കമൻറ്റും കൂടി ചെയ്യുക നിങ്ങളുടെ സജഷൻസ്. അപ്പോൾ അടുത്ത നല്ലൊരു ക്രാഫ്റ്റ് ആയിട്ട് കാണുന്നവരെ ചാച്ചാ ബൈ ബൈ.